ഫിഷിംഗ് ആരോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കുന്നതിനായിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി പാറമടയിലാണ്. ഞാനുണ്ട്, പിന്നെ മീൻപിടുത്തത്തിൻ്റെ ആശാനായ ശ്യാമുണ്ട്, രഞ്ജിത്തുണ്ട്. ഞങ്ങളിവിടെ നേരത്തെ വന്ന് മീൻ പിടിച്ചിട്ട് പോയതായിരുന്നു പഴയ തെറ്റാലിയും കൊണ്ട്. പിന്നെ ഞങ്ങൾ 2 പ്രാവശ്യം അതുകൊണ്ട് വന്നു. പക്ഷേ ഇവിടെ നല്ല ദൂരം കാരണമൊന്നും മീൻ കിട്ടാത്തതാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ചേറിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം കാത്തിരിക്കാം ഏതായാലും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങോട്ട് അതിൽ പോയി നോക്കി, അതിൽ പോയി ഇതിൽ ഇറങ്ങി വരാനുള്ളേ. എടാ ശ്രദ്ധിച്ചു പോകട്ടോ, ഈ ഓടെ ശ്രദ്ധിച്ചു പോ. ശ്രദ്ധിച്ച് കിടക്കണം, അവിടെ സ്ലിപ്പ് ചെയ്യരുതേ. നോക്കണം, വളരെ ഡേഞ്ചറാണ് പക്ഷേ. ദേ അവിടെ ഒരെണ്ണം വന്നിട്ട് പോയി. കിട്ടിയില്ല, അവിടെ നേരെയല്ലോ. ആ കവറിൻ്റെ അവിടെ വൈറ്റ് കവറില്ലേ, അത് പോയി. അത് പോയി. വെയിറ്റ് ചെയ്യ്. സാറല്ല, ഇപ്പം തന്നെ വരും. കുറച്ച് നേരമായി പുള്ളി വെള്ളം കുടിക്കാൻ വേണ്ടി ഇത് പാറക്കം പഞ്ഞ് കിടക്കണേ. നോക്കി കിട്ടോ, പെട്ടെന്ന് ഇച്ചിരി ഫാസ്റ്റായിട്ടായിരിക്കും വന്നത്. ചടിപ്പ കടിച്ചാൽ ഫ്രണ്ട് ദൈവ്. കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി കണ്ടാ. ഓക്കെ തട്ടിയുണ്ട്. ഓക്കെ ആണ്. പെർഫെക്റ്റ് ഷോട്ട്. കറക്റ്റായി കിട്ടി. ഞാൻ അടിക്കണ അവിടെ എടുത്തിട്ടുണ്ട്, അടിക്കണൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പഴിട്ട് മാറി നടന്ന് വീഡിയോ പിടിക്കട്ടെ. നൂലത്ര ഉള്ളോ? അയ്യോ ചേട്ടാ, എൻ്റെ മെഷീനിൽ നൂലിടണോ? അങ്ങനെ വേറെ കേണിയാ. ഞാൻ അവിടെ ഇറങ്ങേണ്ടി വരും. എന്തോരം ഉണ്ടെന്ന് നോക്കണം. അതിനെ തടഞ്ഞ് അപ്പുറം നിർത്തി കടന്നു പോയി നോക്കണം. പതുക്കെ നിർത്തി പിടിക്കണ്ട. പതുക്കെ നിൽക്ക്. അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. നീ അടിക്കടി എടുക്കാൻ പറ്റുമോ? ഞാൻ എന്തായാലും ഇറങ്ങാം. ഞാൻ വീഡിയോ പിടിക്കണം. ഇവിടെ നിന്ന് ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കല്ലേ. പെർഫെക്റ്റ് ഷോട്ടാണ് എന്തായാലും. പക്ക ടൈമിങ് കിട്ടി. പതുക്കെ മതി, ധൃതി പിടിക്കണ്ട. ഞാൻ അപ്പുറമായിട്ട് വരാം. അങ്ങനെ ആദ്യത്തെ ഫസ്റ്റ് മീൻ തെറ്റിയിട്ടുണ്ട് ആശാൻ. കല്ലിൽ പറയരുത്. താഴേക്ക് ഇറങ്ങി ഒന്ന് വീഡിയോ പിടിക്കണോ? ഞാൻ എവിടെ ഇറങ്ങണേ? ഊർന്നു വരല്ലോ. ഏതായാലും മീനടിച്ചിട്ടുണ്ട്. വലിയ മീനാണ്. മീൻ കല്ലേൽ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈഡ് പൊട്ടാതെ നമുക്ക് മാറ്റിയെടുക്കണം മീനെ. അതുകൊണ്ടാണ് വളരെ റിസ്ക്കാണ്. അവിടെ താന്നു പോകട്ടോ. ചെളി. മൊബൈൽ പോക്കറ്റിലില്ലല്ലോ. ഓക്കെ, പതുക്കെ മതി. ഞാൻ റിസ്ക് എടുത്ത് ഇറങ്ങട്ടെ.
അത് മീൻ അതായത് മീൻ അടിച്ചിട്ടുണ്ട്. നല്ല വലിയ മീനാണ്. നമ്മൾ മീൻ അടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ദൂരല്ലേ. പാറമടി ആയതുകൊണ്ട് ഈ കല്ലേലിറങ്ങി തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബ്രൈഡ് പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം നമുക്ക് അടിപ്പിക്കാനായിട്ട് മീനെ. അങ്ങനെ മാറ്റി പിടിച്ച് നമ്മൾ എടുക്കണത്. പുളിയപ്പോൾ എന്തോരം ദൂരെ പോയേ. പെർഫെക്റ്റ് ഷോട്ടാണ്. വിചാരിച്ച മതിയല്ല, നല്ല മീനാണ്. ഊരണ്ടാക്കാം ഇവരല്ല നിസ്സാര താനല്ല കേട്ടോ. അവൻ അമ്പ് കയറി തകർത്ത് വരികയുണ്ട് കണ്ടോ. സൂപ്പറായിട്ട്. ചെറിയ മീനല്ല, അവൻ്റെ വയറൊക്കെ കീറിപ്പോയി. നല്ല ഷോട്ടായിരുന്നു. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഒരു 11 മണി അടുത്തായപ്പോഴാണ് ഞങ്ങൾ വന്നത്. നമ്മൾ കുറേ നേരം നോക്കി നിന്ന് കഴിഞ്ഞിട്ട് ഏതായാലും ചേർന്നൊന്ന് പൊങ്ങിയത്. അപ്പോൾ ആദ്യം ഒരെണ്ണം വന്നിട്ട് പോയി, അതിനെ അടിക്കാൻ പറ്റിയില്ല. അവൻ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് നേരം കാത്തി നിന്നപ്പോഴാണ് ഏതായാലും സാധനം പൊങ്ങിയത്. രഞ്ജിത്ത് അതൊരു അടിപൊളി ഷൂട്ടോടുകൂടി അവനെ സാധനം മറിച്ചു. അപ്പോൾ ഞങ്ങളത് കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ കളിപ്പിച്ചിട്ട് ആ സാധനം മറ്റേ ഞങ്ങൾക്ക് വലിച്ചെടുത്തത്. കാരണം ഇനി വലിയ വലിയതെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് ഒരു 3 കിലോ അടുത്തുണ്ട്. അപ്പോൾ ഇനി ആ സാധനം എല്ലാം പാറയുടെ എഡ്ജിലൊക്കെ ഉറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മറ്റേ ബ്രൈഡ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് കയറ്റിയത്. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്ന് മീൻ പിടിച്ചിട്ടുള്ളതാണ്. ഒരു ചേർന്ന് ഞങ്ങൾ രഞ്ജിത്ത് അടിച്ചെടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 1-2 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചെറിയ തെറ്റാലി കാരണം നമുക്കേ ഈ അടിച്ച് കഴിഞ്ഞാൽ അവിടം വരെ എത്തൂല. ചേർന്നും നമ്മളൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പേടിയാണ് മീനൊക്കെ. അപ്പോൾ കുറച്ച് ദൂരത്തായിട്ട് പോകും. അപ്പോൾ അത് കാരണം ഞങ്ങൾ അന്നൊരു കണക്ക് കൂട്ടിയതാണ്, ഞങ്ങൾ ഒരു അടിപൊളി ചെത്തറ്റാലി ഉണ്ടാക്കിയിട്ട് ഇവനെ പൊക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചിട്ടുണ്ട്. കുറച്ച് നേരം നിന്നിട്ടായാലും ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം വന്നു. അന്ന് ഇവൻ മീൻ പൊങ്ങണ്ടായിരുന്നില്ല. ഇന്നലെ നല്ല മഴ പെയ്തു. ഇപ്പോൾ രാവിലെ ഞങ്ങൾ എണീറ്റ് നോക്കിയപ്പോൾ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അറിയാറ് എന്തായാലും പൊങ്ങുന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു, സാധനം അടിച്ചു, നമുക്ക് കിട്ടി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം. എങ്കിൽ മാത്രമാണ് ഞങ്ങളുടെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. പിന്നെ ഒരു കാര്യത്തോടെ പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ഫിഷിംഗ് ആരോയിൻ്റെ അഡ്വാൻസ് ഈസ്റ്റർ വിഷുദിന ആശംസകൾ. പിന്നെ ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് നല്ലൊരു മീൻപിടുത്തം പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ വരുന്നതാണ്. അത് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ ചേറിന് എത്ര കിലോ ഉണ്ടെന്നൊന്ന് നോക്കാൻ പോവാണ്. വെയിറ്റ് ബാലൻസിങ് 0 ചെയ്താലോ. 2450. എത്ര? 2450. ഇല്ലില്ല, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഇതേ വലിപ്പം തന്നെ ഉള്ളായിരുന്നു. 2700 ഉണ്ടായിരുന്നു. 2450. ഒന്നും വേണ്ടാണ്ടിരിക്കാം. എന്തായാലും നോക്കാലോ. അതിന് വേണ്ടിയാണല്ലോ ഇപ്പോൾ പുതിയത് മേടിച്ചത്. നോക്ക് എവിടെ വെയിറ്റ് ചെയ്യും? 2835. 835. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൂടുതലുണ്ട്.